ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അരിപ്പൊടിയും റവയും വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു പാൽപ്പത്തിരിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഈ പാൽപ്പത്തിരി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതേ കപ്പിൽ 1 കപ്പ് റവയും കൂടി എടുക്കുകയാണ്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ചൂടുള്ള വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഈ വെള്ളം കുറച്ചായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എല്ലാ ഭാഗത്തും നനവ് എത്തുന്നത് വരെ വെള്ളം ഒഴിച്ചെടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തും നനവൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി കൈകൊണ്ട് കുഴച്ചെടുക്കാം. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വെള്ളം തീരെ കൂടി പോകാൻ പാടില്ല. വെള്ളം കൂടി പോയാൽ നമുക്ക് പാൽപ്പത്തിരി ഉണ്ടാക്കുമ്പോൾ അത്ര കറക്റ്റായി കിട്ടില്ല. അപ്പോൾ വെള്ളം ശ്രദ്ധിച്ച് ഒഴിച്ചെടുക്കണം. ഇനി കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ട് ഒന്നും കൂടി കുഴച്ചെടുക്കുക. അപ്പോൾ അങ്ങനെ ഈ മാവൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ രീതിക്കാണ് നമുക്ക് കുഴച്ച് കിട്ടേണ്ടത്. നല്ല സോഫ്റ്റായിട്ട് കിട്ടണം. ഇനി ചെറിയ ബോൾസ് ആക്കി എടുക്കാം. ഇനി ഇത് പരത്തുമ്പോൾ ഒന്നുകൂടി റൗണ്ട് ഷേപ്പിൽ കിട്ടാൻ വേണ്ടി കയ്യിലിട്ടിട്ട് ഒന്ന് റൗണ്ട് ഷേപ്പ് ആക്കി എടുക്കുകയാണ്. ഇനി ഇത് പ്രസ്സിൽ വെച്ചിട്ട് ചെറിയ പത്തിരികളാക്കി എടുക്കുക. നല്ല കനം കുറച്ച് പരത്തേണ്ട ആവശ്യമില്ല. കുറച്ചൊരു കട്ടിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഞാൻ ഈ ഒരു വലുപ്പത്തിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. വലുപ്പമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. അധികം വലുപ്പം ആവാത്തതാണ് നല്ലത്. അപ്പോൾ പത്തിരി ഇങ്ങനെ മുഴുവനായിട്ട് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലോണം ചൂടായതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഓയിലായാലും പ്രശ്നമൊന്നുമില്ല. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് മുങ്ങാൻ പാകത്തിന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി ഓരോ പത്തിരി ഇങ്ങനെ പൊരിച്ചെടുക്കാം. എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം വേണം ഓരോ പത്തിരി ഇട്ട് കൊടുക്കാൻ. ഫ്ലെയിം മീഡിയത്തിൽ തന്നെ വെച്ചാൽ മതി. ഇനി ഇതേപോലെ ഓരോന്നും ചെയ്തെടുക്കാം. ഈ പത്തിരി ഒരു സൈഡ് പൊങ്ങി വരുമ്പോൾ തന്നെ നമുക്ക് കോരിക്കൊണ്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അത് ഫുള്ളായിട്ടുണ്ട് പൊങ്ങി വന്നോളും. പൊങ്ങി വരാതെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി.
അങ്ങനെ മുഴുവനായിട്ടും പൊരിച്ചെടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പാൽപ്പത്തിരിയാണ്. തേങ്ങാപ്പാൽ ഈ പാൽപ്പത്തിരിക്ക് നല്ല ബെസ്റ്റ് കോംബോ ആണ്. അതുകൊണ്ടായിരിക്കും ഇതിന് പാൽപ്പത്തിരി എന്ന് വിളിക്കുന്നത്. വീട്ടിൽ വിരുന്നുകാരൊക്കെ വന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും സ്നാക്സ് ആയിട്ടൊക്കെ കഴിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക്